Hi students, today we are going to discuss the next elementary function, logarithmic function of complex function. Pay notice. Logarithmic functions. We have already discussed about logarithmic functions in the case of real variables. Now we are going to discuss about logarithmic functions corresponding to complex variables. Then the definition is like this: the natural logarithm of z equal to, we consider complex variable z equal to x plus iy, is denoted by the usual sense that we have used in the world. It is denoted by ln of z, or it is also denoted by log z, and is defined as the inverse of logarithm is actually the inverse of exponential function. The natural logarithm of z equal to x plus iy is denoted by ln of z or log z, and is defined as the inverse of exponential function, that is w equal to we consider the natural log of z. If log z equal to w, for z not equal to 0, is defined by the relation e raised to w equal to z. So log z equal to w anengil w thammil z thammilla relation connect cheyna vera equation vanna e raised to w equal to z aanu. Ee exponential function de inverse aanu actually endura log z varunnathu. Okay, appo ivide nammal paranju oru condition kodi ezhuthittunde, z not equal to 0 nu paranjittunde, adhaayathu z equal to 0 ku corresponding aayittu logarithm define cheyittilla. Kaaranam vera onnum alla, z equal to, namukku ariyam log z equal to w anengil vekkan, right, e raised to w equal to z. Then e raised to w edengil values na 0 avadayittu ningalku ariyam powers, e raised to w nu parayna powers 0 avana case undo illa, therefore z not equal to 0 is not possible. Okay, e raised to w not equal to 0 for any value of w, therefore log z nu parayunnathu, sorry, z equal to 0 ku corresponding aayittu log z defined alla. Ini kaaryam idana e raised to w equal to 0 avana case onnum illa, therefore namukku log z define cheyumbo z equal to 0 nu parayna case nu log defined alla. Okay, logarithmic function define cheyanadattulla definition, ini definition idana: the natural logarithm of z equal to x plus y iy is denoted by log z or ln of z, and is defined as the inverse of exponential function, that is w equal to ln of z for z not equal to 0 is defined by the relation e raised to w equal to z. Then next we consider let w equal to u plus iv, and for the calculation purpose I take z equal to r into e raised to I theta. Then what happens to this equation, e raised to w equal to z, then this becomes e raised to w is e raised to u plus iv, that's equal to r into e raised to I theta. Then exponential function in easy rendu nammal cheyyune idile nammal compare edith cheyyu alle, appo e raised to u into e raised to iv equal to r into e raised to I theta. On comparing we get e raised to u equal to r. E raised to u equal to r means, and tender condition example like v equal to theta plus 2n pi. Okay, then e raised to u equal to r ulla relation undu agarengil u kaanaayittu nammal endu cheyyane taking log idu alle, appo endu varum u into log e equal to log r.
and v equal to theta plus 2n by u ആണ് then what is value of log e log e is 1 therefore u equal to we get logarithm of r therefore we get നമ്മൾ പറഞ്ഞു w equal to log is run അല്ലേ ഇങ്ങനെ ആണെങ്കിൽ w equal to u plus iv നമുക്ക് എഴുതാം therefore w equal to u plus iv can be written as log r plus i into theta plus 2n pi alle v ku varu varu theta plus 2n pi aanu adu pole thana u ne calculate cheyidu namukku kitti log r then what is w w is actually log z aanalle appo log z equal to log r plus i into theta plus 2n pi or this can be written as log z equal to what is r logarithm of r is modulus of z plus I into what is theta plus 2n pi this is actually the argument of z aanu varele theta plus 2n pi nu varunathu argument of z aanu varunathu appo namukku define cheyan pattum log z equal to logarithm of mod z plus I into argument of z or log z equal to log r plus I into theta plus 2n pi nammal nerthe parayittund adayathu ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് നോട്ട് എ സിംഗിൾ വാല്യൂഡ് ഫംഗ്ഷൻ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് എ മൾട്ടിപ്പിൾ വാല്യൂഡ് ഫംഗ്ഷൻ ദെയർഫോർ ലോഗ് സർ എന്ന് പറഞ്ഞതും കറസ്പോണ്ടിംഗ് ആയിട്ട് എന്ത് വരും ലോഗ് സർ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ലോഗ് മോഡ് സർ പ്ലസ് ഐ ഇൻറ്റു ആർഗ്യുമെന്റ് ഓഫ് സർ എന്നല്ലേ ദിസ് ആർഗ്യുമെന്റ് ഓഫ് സർ ഈസ് നോട്ട് സിംഗിൾ വാല്യൂഡ് ഇറ്റ് ഈസ് മൾട്ടിപ്പിൾ വാല്യൂ കറസ്പോണ്ടിംഗ്ലി ലോഗ് സർ ഈസ് ഓൾസോ മൾട്ടിപ്പിൾ വാല്യൂഡ് ഫംഗ്ഷൻ ഓർ മെനി വാല്യൂഡ് ഫംഗ്ഷൻ അപ്പോൾ ലോഗ് സർ എന്ന് പറയുന്നത് സിംഗിൾ വാല്യൂഡ് അല്ല മെനി വാല്യൂഡ് ഫംഗ്ഷൻ ആണ് അതേപോലെ തന്നെ നമ്മൾ ആർഗ്യുമെന്റിന് കറസ്പോണ്ടിംഗ് ആയിട്ട് ഒരു സിംഗിൾ വാല്യൂഡ് ഫംഗ്ഷനെ ഡിഫൈൻ ചെയ്തിരുന്നു എന്തായിരുന്നു ഓർക്കുന്നുണ്ടോ പ്രിൻസിപ്പിൾ ആർഗ്യുമെന്റ് അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഒരു പ്രിൻസിപ്പിൾ ലോഗരിതം ഡിഫൈൻ ചെയ്യാൻ പറ്റും ദ വാല്യൂ ഓഫ് ലോഗ് z ദ വാല്യൂ ഓഫ് ലോഗ് z കറസ്പോണ്ടിംഗ് ടു നമുക്ക് ഇവിടെ ഇൻഫൈനൈറ്റ് നമ്പർ ഓഫ് വാല്യൂസ് പോസിബിൾ ആണല്ലേ അതായത് തീറ്റ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീറ്റയുടെ 2π മൾട്ടിപ്പിൾസ് ആഡ് ചെയ്യുകയോ സബ്ട്രാക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാലും അതെല്ലാം ആർഗ്യുമെന്റ്സ് ആണ് അതിന് കറസ്പോണ്ടിംഗ് ആയിട്ട് നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ലോഗരിതം വാല്യൂസ് കിട്ടിക്കൊണ്ടിരിക്കും അല്ലെ അപ്പൊ ലോഗ് z കറസ്പോണ്ടിംഗ് ടു ദ പ്രിൻസിപ്പിൾ വാല്യൂ ദ പ്രിൻസിപ്പിൾ വാല്യൂ ആർഗ്യുമെന്റ് ഓഫ് z ആർഗ്യുമെന്റിന് കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ വാല്യൂ ആണ് ആർഗ്യുമെന്റ് ഓഫ് z ക്യാപിറ്റൽ ആർഗ്യുമെന്റ് ഓഫ് z ഈ പ്രിൻസിപ്പിൾ വാല്യൂവിന് കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള ലോഗ് z നെ നമ്മൾ പറയുന്ന പേരാണ് ഈസ് ഡിനോട്ടഡ് ബൈ ഇസ് ഡിനോട്ടഡ് ബൈ നമ്മൾ ഇവിടെ ആർഗ്യുമെന്റ് ഓഫ് z നെ കറസ്പോണ്ടിംഗ് ആയിട്ട് അല്ലെങ്കിൽ ആർഗ്യുമെന്റ് ഓഫ് z നെ കറസ്പോണ്ടിംഗ് ആയിട്ട് നമ്മൾ പ്രിൻസിപ്പിൾ ആർഗ്യുമെന്റിനെ ഡിഫൈൻ ചെയ്യുന്നത് എങ്ങനെയാ ക്യാപിറ്റൽ A യൂസ് ചെയ്യും അതുപോലെ തന്നെ ലോഗ് z നെ കറസ്പോണ്ടിംഗ് ആയിട്ടുള്ള പ്രിൻസിപ്പിൾ ലോഗിനെ നമ്മൾ ഡിനോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് ക്യാപിറ്റൽ ലോഗ് z എന്നാണ് കേട്ടോ ഈസ് ഡിനോട്ടഡ് ബൈ ലോഗ് z ഈസ് കോൾഡ് ദ പ്രിൻസിപ്പിൾ ലോഗരിതം ദ പ്രിൻസിപ്പിൾ ലോഗരിതം ഓഫ് ln ഓഫ് z ഓക്കേ ഇത്രയും കാര്യങ്ങൾ ലോഗറിഥമിക് ഫംഗ്ഷന്റെ ഡെഫിനിഷൻ ചോദിച്ചു കഴിഞ്ഞാൽ യു ക്യാൻ ഐദർ റൈറ്റ് ദിസ് ഡെഫിനിഷൻ ഓഫ് ദിസ് വൺ നമുക്ക് ആദ്യം ഇത് എഴുതിയിട്ട് ദ നാച്ചുറൽ ലോഗറിഥം ഓഫ് z ഈക്വൽ ടു x പ്ലസ് 5 y ഈസ് ഡിനോട്ടഡ് ബൈ ln ഓഫ് z ആൻഡ് ഇസ് ഡിഫൈൻഡ് ആസ് ദ ഇൻവേഴ്സ് ഓഫ് എക്സ്പോണൻഷ്യൽ ഫംഗ്ഷൻ ദാറ്റ് ഈസ് w ഈക്വൽ ടു ln ഓഫ് z ഫോർ z നോട്ട് ഈക്വൽ ടു 0 ഈസ് ഡിഫൈൻഡ് ബൈ ദ റിലേഷൻ e റൈസ് ടു w ഈക്വൽ ടു z എന്ന് എഴുതാം ദെൻ സ്പെസിഫിക്കലി നിങ്ങൾക്ക് എഴുതാം w ഈക്വൽ ടു u പ്ലസ് iv ആൻഡ് r ഈക്വൽ ടു e റൈസ് ടു i തീറ്റ ദെൻ ടേക്കിംഗ് ഓൾ ദാറ്റ് ഡെഫിനിഷൻ ദെൻ ഫൈനലി യു ക്യാൻ റൈറ്റ് log z ഈക്വൽ ടു log r പ്ലസ് i ഇൻറ്റു തീറ്റ പ്ലസ് 2n പൈ ദെൻ തീറ്റയ്ക്ക് ഡിഫറെൻറ്റ് വാല്യൂസ് പോസിബിൾ ആയതുകൊണ്ട് ലോഗ് z എന്ന് പറയുന്നത് മിനി വാല്യൂഡ് ഫംഗ്ഷൻ ആണ് ദെൻ തീറ്റ ഈസ് ദ പ്രിൻസിപ്പിൾ ആർഗ്യുമെന്റ് പ്രിൻസിപ്പിൾ ആർഗ്യുമെന്റ് എന്ന് പറഞ്ഞാൽ എന്താ മൈനസ് പൈക്കും മൈനസ് പൈ ലെസ് ദാൻ ഓർ ഈക്വൽ ടു മൈനസ് പൈ ലെസ് ദാൻ തീറ്റ ലെസ് ദാൻ ഓർ ഈക്വൽ ടു പൈ ആ ഒരു റേഞ്ചിൽ വരുന്ന തീറ്റയെ വിളിക്കുന്ന പേരാണ് പ്രിൻസിപ്പിൾ ആർഗ്യുമെന്റ് പ്രിൻസിപ്പിൾ ആർഗ്യുമെന്റിന് കറസ്പോണ്ടിംഗ് ആയിട്ട് വരുന്ന ലോഗരിതത്തെ വിളിക്കുന്ന പേരാണ് പ്രിൻസിപ്പിൾ ലോഗരിതം
ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ദെൻ ഇവിടെ നിന്ന് നമ്മൾ ഒരു കാര്യം കൂടി എഴുതുമ്പോൾ, ദെൻ ഇവിടെ നമ്മൾ പറഞ്ഞു ലോഗ് ഇസഡ് എന്ന് പറയുന്നത് ആക്ച്വലി പ്രിൻസിപ്പൽ ആർഗ്യുമെന്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള എന്താണ്, പ്രിൻസിപ്പൽ ആർഗ്യുമെന്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ലോഗരിതത്തെയാണ് നമ്മൾ പ്രിൻസിപ്പൾ ലോഗരിതം എന്ന് പറഞ്ഞു അല്ലെ. അങ്ങനെയാണെങ്കിൽ എൽ എൻ ഓഫ് ഇസഡ് നമുക്ക് ഇവിടുന്ന് എൽ എൻ ഓഫ് ഇസഡിനെ എങ്ങനെ എഴുതാം, എൽ എൻ ഓഫ് ഇസഡ് ഈക്വൽ ടു ലോഗ് മോഡ് ഇസഡ്, അതിന് ചേഞ്ചൊന്നും ഇല്ലല്ലേ, ലോഗ് മോഡ് ഇസഡ് പ്ലസ് ഐ ഇൻറ്റു ഹിയർ വി കൺസിഡർ ദ പ്രിൻസിപ്പൾ ആർഗ്യുമെന്റ് ലോഗ് ഇസഡ് ഈക്വൽ ടു എൽ എൻ ഓഫ് ഇസഡ് ഈക്വൽ ടു ലോഗ് മോഡ് ഇസഡ് പ്ലസ് ഐ ഇൻറ്റു ആർഗ്യുമെന്റ് ഓഫ് ഇസഡ്. അതിൽ ക്വസ്റ്റ്യൻ തരുമ്പോഴാണെങ്കിലും എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലൊക്കെ തരുമ്പോഴാണേലും ലോഗ് ഇസഡ് എന്നൊക്കെ എഴുതുമ്പം ക്യാപിറ്റൽ അല്ലാണോ സ്മോൾ അല്ലാണോ എന്ന് കൃത്യമായിട്ട് നോക്കണം, അതിനനുസരിച്ച് ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ പറഞ്ഞിരുന്നു ലോഗ് ഇസഡ് എന്ന് പറയുന്ന മൾട്ടിപ്പിൾ വാല്യൂഡ് ഫംഗ്ഷൻ ആണ്, അതേസമയം ഈ ലോഗ് ഇസഡോ ദ ആർഗ്യുമെന്റ് ഓഫ് ഇസഡ് ഈസ് എ സിംഗിൾ വാല്യൂഡ് ഫംഗ്ഷൻ, കറസ്പോണ്ടിംഗ്ലി ലോഗ് ഇസഡ് ഈസ് എ സിംഗിൾ വാല്യൂഡ് ഫംഗ്ഷൻ. അതായത് പ്രിൻസിപ്പൾ ലോഗരിതം എന്ന് പറയുന്നത് ആക്ച്വലി സിംഗിൾ വാല്യൂഡ് ആണ്. ഇനി അങ്ങനെയാണെങ്കിൽ ഈ നാച്ചുറൽ നമ്മൾ ഡിഫൈൻ ചെയ്യുന്ന ലോഗരിതത്തെ പ്രിൻസിപ്പൾ ലോഗരിതത്തെ കൂടെ എങ്ങനെ ഡിഫൈൻ ചെയ്യാന്ന് പറയാം, കണക്ട് ചെയ്യാന്ന് ലോഗ് ഇസഡ് ഈക്വൽ ടു പ്രിൻസിപ്പൾ ലോഗരിതം. ഓക്കെ, ഇതിൽ ഇൻ അഡീഷൻ എന്തുകൂടെ വരണം, ഇവിടെ വന്നാ പോരെ, ലോഗ് ഇസഡ് ഈക്വൽ ടു പ്രിൻസിപ്പൾ ലോഗ് ഓഫ് ഇസഡ് പ്ലസ് 2n pi i, where n equal to 0 plus or minus 1 plus or minus 2, etc. Okay, so these are the definition for logarithmic function and correspondingly its principal logarithm. ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ ഉണ്ടാവണം. നമ്മൾ ഇതിന്റെ ബേസിസിലാണ് നമ്മൾ പ്രോബ്ലം ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഐഡിയ ഉണ്ടാവണം, അതായത് ലോഗരിതം എന്ന് പറയുന്നത് ആക്ച്വലി ഇൻവേഴ്സ് ഓഫ് എക്സ്പോണൻഷ്യൽ ഫംഗ്ഷൻ ആണ്. നമുക്ക് പ്രോബ്ലം ചെയ്യുന്നിടത്തൊക്കെ ഒരുപാട് എക്സ്പോണൻഷ്യൽ ഫംഗ്ഷൻസിന്റെ ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ നമ്മൾ അവിടെ എങ്ങനെയാണ് പ്രോബ്ലം ചെയ്യുന്നത് അതൊക്കെ ആയിട്ട് റിലേഷൻ വരുന്നുണ്ട് പ്രോബ്ലം ചെയ്യണമെങ്കിൽ കേട്ടോ. അപ്പൊ നമുക്ക് ചെയ്യാം പ്രോബ്ലം ചെയ്യാനായിട്ട്. ദെൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, show that minus of logarithm of principal logarithm of minus pi equal to 1 minus pi by 2 I. We want to prove that log minus of ei equal to 1 minus pi by 2 into I. എങ്ങനെ പ്രൂവ് ചെയ്യും, നമുക്ക് പ്രിൻസിപ്പൾ ലോഗരിതം ആണ് ഡിഫൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ബൈ ഡെഫിനിഷൻ അങ്ങനെ എഴുതാം, ബൈ ഡെഫിനിഷൻ ലോഗ് ഇസഡ് ഈക്വൽ ടു ലോഗ് മോഡ് ഇസഡ് പ്ലസ് ഐ ഇൻറ്റു ആർഗ്യുമെന്റ് ഓഫ് ഇസഡ്, ഓർ ദിസ് ക്യാൻ ബി റിട്ടൻ ആസ് ലോഗ് ഇസഡ് ഈക്വൽ ടു ലോഗ് ആർ പ്ലസ് ഐ ഇൻറ്റു തീറ്റ, വെയർ മൈനസ് പൈ ലെസ് ദാൻ തീറ്റ ലെസ് ദാൻ ഈക്വൽ ടു പൈ. രണ്ടും സെയിം ഡെഫിനേഷൻ തന്നെയാണ് അല്ലെ, അപ്പൊ ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ തന്നിരിക്കുന്ന ഇസഡിന്റെ സ്ഥാനത്ത് തന്നിരിക്കുന്ന നമ്പർ ഇതാ മൈനസ് ഇ ഐ അല്ലെ. ഹിയർ ഇസഡ് ഈക്വൽ ടു മൈനസ് ഇ ഐ, ദെൻ ദിസ് ക്യാൻ ബി റിട്ടൺ ആസ് ഇ ഇൻറ്റു മൈനസ് ഐ എഴുതാലോ, ഇസഡ് ഈക്വൽ ടു മൈനസ് ഐ എഴുതാം. അപ്പം ലോഗ് ഇസഡ് ഡിഫൈൻ ചെയ്യണമെങ്കിൽ നമുക്ക് ആർ വേണം, അതുപോലെ തന്നെ പ്രിൻസിപ്പൾ ആർഗ്യുമെന്റും വേണം. അപ്പൊ ഞാൻ ഇതിന്റെ എൽ എച്ച് എസിനെ അതായത് ഇസഡിനെ പോളാർ ഫോമിൽ എഴുതണം. വാട്ട് ഇസ് ദിസ് പോളാർ ഫോം, ആർ ഇൻറ്റു ഇ റേസ് ടു ഐ തീറ്റ, ദാറ്റ് ഈസ് ആർ ഇൻറ്റു ഇ റേസ് ടു ഐ തീറ്റ ഈക്വൽ ടു ദിസ് ക്യാൻ ബി റിട്ടൺ ആസ് ഇ ഇൻറ്റു ഇ റേസ് ടു മൈനസ് ഐ പൈ ബൈ ടു എഴുതാലോ അല്ലെ. ഇ റേസ് ടു മൈനസ് ഐ പൈ ബൈ ടു എന്ന് പറഞ്ഞാൽ മൈനസ് ഐ ആണ്. ദെൻ ഈ റിസൾട്ടുകളൊക്കെ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞാണ്, കാണാതെ പഠിച്ചു വെച്ചാൽ കുറച്ചുകൂടി എളുപ്പമുണ്ട് കേട്ടോ. ദെയർഫോർ ഓൺ കമ്പയറിംഗ് വി ഗെറ്റ് ആർ ഈക്വൽ ടു ഇ ആൻഡ് തീറ്റ ഈക്വൽ ടു മൈനസ് പൈ ബൈ ടു പ്ലസ് ടു ആൻഡ് പൈയുടെ കേസ് വരും. നോക്കി ഹിയർ തീറ്റ, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ എങ്ങനെ എഴുതാം, തീറ്റ ഈക്വൽ ടു ടു ആൻഡ് പൈ, ദെൻ
r equal to e എന്നുള്ള വാല്യൂ ഇട്ടല്ലേ അവിടെ കൺക്ലൂഷൻ ആയി r equal to e and theta equal to be consider limit r limit of z minus pi by 2 minus pi by 2 principle argument ഇല്ല വെള്ളേ it lies between the range minus pi and pi ല്ലേ therefore log z equal to log rhythm of modulus of z or log rhythm of r plus I into argument of z that's equal to log r is instead of r we can write e right r equal to e ayirundu plus I into theta is minus pi by 2 that's equal to log rhythm of minus e a ayirundu log z ennu vanna z ennu vanna e minus e a ennu reference with upon log minus e I equal to log e de value 1 plus minus pi by 2 into I ennu ezhudam pi by 2 I this is logarithm of minus e I equal to 1 minus I into pi by 2 clear aanu alle then next question find the principal value of log z when z equal to 1 minus I find the principal value of log z when z equal to 1 minus I ipo namukku nokke question nokke principal log aanu kaanadhu alle find the principal value of log z when z equal to 1 minus I then principal log aanengi first namu definition ezhudalam by definition log z equal to log r plus I into theta where here we consider theta as capital argument of z aanu alle principal argument aanu appo is it equal to given is it equal to 1 minus e then we can consider x plus I y equal to this is of form x plus I y x equal to 1 minus I then here x equal to 1 and y equal to minus 1 appo namukku r theta ke calculate cheyana alle then r equal to endu varum square root of x square plus y square That's equal to square root of 1 square plus minus 1 the whole square. പെട്ടെന്ന് കാൽക്കുലേഷൻ കാണുമ്പോഴേ 1 മൈനസ് 1 ഒക്കെ ആയതുകൊണ്ട് ക്യാൻസൽ ചെയ്യാനാണ് ടെൻഡൻസ് കാണും 1 സ്ക്വയർ ഈസ് 1 മൈനസ് 1 ന്റെ സ്ക്വയർ എന്താ വരുന്നേ 1 വരും അല്ലേ അപ്പോൾ this is equal to root of 2 വരും അപ്പോൾ r equal to 2 വന്നു then what is theta theta equal to tan inverse നോക്കി y by x x greater than 1 ആണ് അല്ലേ x greater than 0 അല്ലേ അപ്പോൾ we can write theta equal to tan inverse y by x that's equal to tan inverse എന്താ വരുന്നേ y is minus 1 divided by x is also 1 then tan inverse minus 1 ഒരു അല്ലേ what is tan inverse minus 1 minus pi by 4 this is actually the argument of is it അല്ലേ therefore we can write log z equal to by definition log z equal to log r plus I into theta that's equal to log r is log root 2 plus I into minus pi by 4 ഇല്ലേ that's equal to നമ്മുടെ ലോഗരിതത്തിന്റെ പ്രോപ്പർട്ടി വെച്ചിട്ട് അതായത് log 1 minus I equal to എന്ത് എഴുതാം 1 by 2 into log 2 ഇല്ലേ this can be written as log 2 raised to 1 by 2 then nammude logarithmic property vechittu 1 by 2 into log 2 minus pi by 4 I this is the principal logarithm value of 1 minus I okay then next question show that show that log e equal to 1 plus 2 n pi I log e equal to 1 plus 2 n pi I എന്ന് പ്രൂവ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് എങ്ങനെ പ്രൂവ് ചെയ്യും
നമ്മുടെ കോംപ്ലക്സിന്റെ കേസിൽ എടുത്ത് ചെയ്യുമ്പോൾ ഹിയർ ഗിവൺ z ഈക്വൽ ടു ഈ ഉള്ള നമ്പർ അല്ലേ ദെൻ ബൈ ഡെഫിനിഷൻ log e equal to log r plus I into argument of z. Then z equal to e, then we can consider the polar form. E raised to I theta equal to, this can be written as e into 1. Then e into e raised to I 0 is equal to. Therefore, on comparing we get r equal to e and theta equal to 0 plus 2n by I. So 2n pi. Then in the room, therefore log is equal to log r plus I into theta. That is log is log is equal to log e plus I into theta is 2n pi. That's equal to log e equal to log e is actually 1 plus 2n pi a. അപ്പോൾ കോംപ്ലക്സിന്റെ കേസിലേക്ക് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇക്വേഷനോട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ നാച്ചുറൽ ലോഗരിഥത്തിൽ അല്ലെങ്കിൽ റിയൽ വേരിയബിൾസിന്റെ കേസിൽ നമ്മൾ പഠിക്കുമ്പോൾ ലോഗ് ഇ ഈക്വൽ ടു വൺ ആണ്. കോംപ്ലക്സിന്റെ കേസിലേക്ക് വരുമ്പോൾ വി ക്യാൻ ഡിഫൈൻ ലോഗ് ഇ ഈക്വൽ ടു വൺ പ്ലസ് ടു എൻ പൈ ഐ. ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഷോ ദാറ്റ് log I equal to 2n plus 1 by 2 into pi a. Show that log I equal to 2n plus 1 by 2 into pi a. എങ്ങനെ പ്രൂവ് ചെയ്യും? I യുടെ പോളാർ ഫോം എടുത്തിട്ട് നമുക്ക് ചെയ്യാലോ. അപ്പം ഹിയർ z equal to I, what is log z? Log z equal to log r plus I into argument of z. Then, അങ്ങനെയാണെങ്കിൽ z equal to I യെ നമുക്ക് എങ്ങനെ കൺസിഡർ ചെയ്യാം? R into left side by R into e raised to I theta എടുക്കാം. R into e raised to I theta equal to I can be written as e raised to I pi by 2. Then, on comparing, we get R equal to 1 and R equal to 1 and theta equal to pi by 2 plus 2n pi. Therefore, answer is log I equal to log z equal to number definition is log r plus I into argument of z. That's equal to logarithm of r na value 1. Log 1 plus I into argument of z was pi by 2 plus 2n pi. That's equal to log 1 na value 0. നമ്മുടെ നാച്ചുറൽ ഇത് നമ്മുടെ റിയൽ കേസിലേക്കാണ് വരുന്നത് കേട്ടോ. 0 പ്ലസ് പൈ ബൈ 2 പ്ലസ് 2n പൈ ഐ ദാറ്റ്സ് ഈക്വൽ ടു ദിസ് ഈസ് ഈക്വൽ ടു ദ 0 ഇപ്പോലെ ഇവിടെ നമുക്കൊരു പയ്യെ ഔട്ട്സൈഡിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ലോഗ് ദിസ് ഈസ് ഐ ടു എൻ പ്ലസ് 1 ബൈ 2 ഇൻറ്റു പൈ ഐ. ദെർഫോർ ലോഗ് ഐ ഈക്വൽ ടു 2n പ്ലസ് 1 by 2 into pi a. ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ കൂടെ നമുക്ക് ചെയ്യാം. Show that logarithm of minus 1 plus root 3 I equal to log 2 plus 2 into n plus 1 by 3 into pi a. We want to prove that logarithm of minus 1 plus root 3 I equal to log 2 plus 2 into n plus 1 by 3 into pi a. എങ്ങനെ പ്രൂവ് ചെയ്യും? ഇവിടെ നമുക്ക് x plus i എന്നുള്ള ഫോമിലേക്ക് എടുക്കേണ്ടി വരും. അപ്പം ബൈ ഡെഫിനേഷൻ ലോഗ് z ഈക്വൽ ടു ലോഗ് r plus I into argument of z. Okay, then എന്ത് ചെയ്യാം? ഗിവൺ z ഈക്വൽ ടു മൈനസ് 1 പ്ലസ് റൂട്ട് 3 ഐ. ദൻ വിച്ച് ഇസ് ഓഫ് ദ ഫോം x പ്ലസ് ഐ വൈ എന്നുള്ള ഫോമിൽ അല്ലേ. ദൻ x പ്ലസ് ഐ വൈ ദ x പ്ലസ് ഐ വൈ ഈക്വൽ ടു മൈനസ് 1 പ്ലസ്
root 3 I. Then on comparing we get x equal to minus 1 and y equal to root of 3. Then what is r? R equal to square root of x square plus y square. And x equal to square root of minus 1 the whole square plus root 3 the whole square. X equal to 1 plus root 3 square root 3 a day. X equal to root of 4 will be x equal to 2. Then what is argument of z? Or theta equal to what is theta? Argument of z equal to tan inverse y by x. Again, tan inverse y by x plus x in a value less than 0 ആണ് അതുപോലെ തന്നെ y greater than 0 ആണ് അപ്പോൾ argument of z equal to എന്തുവരും tan inverse y by x plus pi എന്നുള്ള ക്വാണ്ടിറ്റി അല്ലേ that's equal to tan inverse what is y root 3 divided by minus 1 plus pi that's equal to tan inverse minus root 3 plus pi what is tan inverse minus root 3 it is actually minus pi by 3 will be minus pi by 3 plus pi that's equal to 2 pi by 3 this actually equal to 2 pi by 3 right okay then angle aanengil so this is actually principal argument of z equal to tan inverse y by x plus pi calculate edu therefore log z equal to log r plus I into argument of z varana ne that's equal to endu vidunnu nokki log z equal to log r is what is log r logarithm of 2 plus I into argument of z ennu varumba endu varum principal argument plus 2n by 10 kodu varile that is log z is minus 1 plus root 3 I that's equal to log 2 plus okay ഇവിടെ നിന്ന് ഒരു 2 നെ നമുക്ക് കോമൺ ആയിട്ട് ഔട്ട്സൈഡ് ലേക്ക് എടുക്കാലോ 2 ഇൻടു ഇവിടെ വരുന്നത് എന്താ 5 by 3 plus നമുക്ക് പൈയെ ഔട്ട്സൈഡ് ലേക്ക് എടുക്കാം അല്ലേ അങ്ങനെ പൈയെ ഔട്ട്സൈഡ് ലേക്ക് എടുക്കാമല്ലോ അപ്പോൾ ഇതൊരു 2 ഇൻടു 1 by 3 plus n ഇൻടു പൈയെ ഇതെല്ലാം ഞാൻ പ്രൂവ് ചെയ്യാൻ പറഞ്ഞത് ലോഗ് മൈനസ് 1 പ്ലസ് റൂട്ട് 3 ഐ ഈക്വൽ ടു ലോഗ് 2 പ്ലസ് 2 ഇൻടു 1 പ്ലസ് 3 പ്ലസ് എൻ ഇൻറ്റു ഫൈവ് ഇപ്പൊ ലോഗരിതത്തിന്റെ പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ചെയ്യുന്നത് പ്രിൻസിപ്പൾ ലോഗരിതമാണോ അതോ നമ്മുടെ യൂഷ്വൽ നാച്ചുറൽ ലോഗരിതമാണോ ചോദിച്ചിരിക്കുന്നത് നമ്മൾ നോക്കിയിട്ട് കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ അപ്പം പ്രിൻസിപ്പൾ ലോഗരിതമാണ് ചോദിച്ചിരിക്കുന്നത് അവിടെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് പ്രിൻസിപ്പൾ ആർഗ്യുമെന്റ് ആണ് കൺസിഡർ ചെയ്യുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വിട്ടുപോയത് കൃത്യമായിട്ട് ചെയ്യുക ഓക്കെ എനിവേ പ്രോബ്ലംസ് ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു താങ്ക് യു